Hi guys, welcome to my channel. Okay, അപ്പോൾ നമ്മൾ ഇന്നൊക്കെ ആക്സസ് 125 BS4 എഡിഷനിൽ എങ്ങനെയാണ് ഓയിൽ ചേഞ്ച് റിമൈൻഡർ റീസെറ്റ് ചെയ്യുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ നോക്കിയാൽ കാണാൻ പറ്റും അവിടെ ഓയിൽ ചേഞ്ച് റിമൈൻഡർ കത്തിക്കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ അത് റീസെറ്റ് ചെയ്യണമെങ്കിൽ അവിടെ സൈഡിലത്തെ ആ ബട്ടൺ നമ്മൾ ജസ്റ്റ് കുറച്ച് നേരം ലോങ് പ്രസ് ചെയ്യുക. കുറച്ച് നേരം ലോങ് പ്രസ് ചെയ്യുമ്പോൾ അതിങ്ങനെ ബ്ലിങ്ങായി തുടങ്ങും. ഓക്കെ, ബ്ലിങ്ങായി തുടങ്ങുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇഗ്നിഷൻ ഒന്ന് ഓഫ് ചെയ്യുക. ഓക്കെ, ഓഫ് ചെയ്യുമ്പോൾ നമ്മൾ കയ്യിൽ നമ്മൾ പ്രസ് ചെയ്യുന്നത് വിടാൻ പാടില്ല. എന്നിട്ട് നമ്മൾ തിരിച്ച് ഓൺ ചെയ്യുക. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കാണാൻ പറ്റും അവിടുത്തെ ഓയിൽ ചേഞ്ച് റിമൈൻഡർ ഡിസേബിൾ ആയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ നോക്കിയാൽ കാണാൻ പറ്റും. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഓയിൽ ചേഞ്ച് റിമൈൻഡർ കത്തി വരേണ്ട എത്ര ഡിസ്റ്റൻസിനുള്ളിലാണ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും, അതെങ്ങനെയാണെന്ന് നോക്കാം. അതിന് നമ്മളത് ലോങ് പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഓരോ 500 കിലോമീറ്റർ വെച്ചിട്ട് നമുക്കവിടെ ഓരോരോ പ്രസ്സിൽ മാറ്റാൻ പറ്റും. ഓക്കെ, അത് തിരിച്ചാക്കണമെങ്കിൽ നമ്മളത് ലോങ് പ്രസ് ചെയ്താൽ അത് തിരിച്ചാവും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ലൈക്ക്, share and subscribe to my channel. Thank you and bye.